എല്ലാ കൂട്ടുകാർക്കും മെസ്സേജ് മെലഡിയുടെ ഓൺലൈൻ കലാപഠനമായ സഞ്ചാരിയിലേക്ക് സ്നേഹസ്വാഗതം. സംഗീതം ചുറ്റുപാടിനെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവുന്ന കാലത്തിന് മുമ്പ് തന്നെ പ്രകൃതിയുടെ സംഗീതം ഒരു കുട്ടിയുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് കാരണമാവുന്നുണ്ട് എന്ന് ശാസ്ത്രീയമായ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇന്ന് സഞ്ചാരി പോകുന്നത് പ്രശസ്തനായൊരു സംഗീതജ്ഞൻ്റെ സംഗീത ക്ലാസ്സിലേക്കാണ്. സുനിൽ കുമാർ തിരുവങ്ങൂർ ആയിരക്കണക്കിന് ശിഷ്യരുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, സപ്തസ്വരങ്ങളുടെ നിതാന്ത ഉപാസകൻ, സംഗീതത്തിൽ നിരവധി പുരസ്കാരങ്ങൾ, 2019-20 വർഷത്തെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച അധ്യാപകനുള്ള അവാർഡ്, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ. 36 വർഷത്തോളം പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഗീത അധ്യാപകനായിരുന്നു സുനിൽ കുമാർ തിരുവങ്ങൂർ. പോകാം നമുക്ക് സുനിൽ മാഷയുടെ സംഗീത ക്ലാസ്സിലേക്ക്. ഈ ഒരു പാട്ട് മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ. ഇത് കേട്ട് നോക്ക്, അനി ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്, വേറെ ഏതെങ്കിലും പാട്ട് തോന്നുന്നുണ്ടോ? ശരി ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പം ഇപ്പം മൂന്ന് തരത്തിലുള്ള താളങ്ങൾ വായിച്ചെന്ന് മനസ്സിലാവുന്നുണ്ടോ? മൂന്ന് തരത്തിലുള്ള വായിച്ചിട്ടുണ്ടല്ലേ. അതിനെപ്പറ്റി ഒന്ന് നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒന്ന് നോക്കണം എന്തൊക്കെ താളാണ് വായിച്ചതെന്നുള്ളത്. ഇപ്പം ഏതായാലും നിങ്ങൾ പാട്ടിൻ്റെ ഈ തബലേൻ്റെ താളം കേട്ട് ഇങ്ങനെ പാടി ഇങ്ങോട്ട് എടുക്കുക, മാഷ് വേറൊരു താളം വായിക്കും. അറിയുന്ന പാട്ട് പാടാം. ആരൊരാൾ തുടങ്ങിയാൽ മതി, ഞാൻ പഠിക്കോളൂ. ആ വേറെ പാട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ തോന്നില്ല, ഒറ്റ പാട്ട് പറ. കായലരികത്ത് വല ആ പഴയ പാട്ടാണ് അറിഞ്ഞൂടാ അല്ലേ. ആ വേറൊരു പാട്ടുണ്ട്. ആ രണ്ട് പാട്ടായല്ലോ. ഇപ്പോൾ അന്വേഷിച്ച് പെട്ടെന്ന് ചോദിക്കുമ്പോഴാത് കുറേ അല്ലേ. അപ്പോൾ ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള പാട്ടാണ് പാടി എന്നുള്ളതിനെ പറ്റി നമുക്കൊന്ന് നോക്കണം. അതിനെ നോക്കാൻ എന്ത് ചെയ്യണം? ആദ്യം ഈ താളം കേട്ടിട്ട് മക്കളൊന്ന് താളം പിടിച്ച് നോക്കിയേ. പാട്ട് പാടുന്ന ആൾക്കാർക്ക് താളം പിടിക്കാനുള്ള കഴിവുണ്ടാവില്ലേ. ആദ്യത്തെ താളം മാഷ് ഒന്ന് വായിച്ചു കൊടുക്കുക. ആദ്യം വായിച്ച താളം ഒന്ന് താളം പിടി കയ്യിൽ. അന്ന് കൗണ്ട് ചെയ്യ്, ഉറക്കെ പറയണോ? ഉറക്കെ പറയണോ? ഉറക്കെ പറയോ? 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 ശരി ശരി, ഒന്ന് ചെയ്യും ചെയ്യും മാഷേ. ആ ഒന്ന് കണ്ടോ, ഉറക്കണോ? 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 1 2 3 1 2 3 1 2 അടുത്തത് അതെങ്ങനെയാണു? 1 2 1 2 3 1 2 1 2 3 1 2 1 2 3 1 2 1 2 3 1 2 1 2 3 1 2 1 2 3. ശരി, അടുത്തത് മാഷ് വായിച്ചെടുത്തത്.
അതൊന്നും കേൾക്കട്ടെ. 1 2 3 1 2 3 4 1 2 3 1 2 3 4 1 2 3 1 2 3 4. ആ ശരി ശരി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഓരോ താളത്തിലുള്ള പാട്ടുകൾ നിങ്ങൾ പാടി അല്ലേ, ഓരോ താളത്തിലുള്ള പാട്ട് പാടി എന്ന് പറഞ്ഞാൽ ഇവിടെ മാഷ് വായിക്കുന്ന താളത്തിനനുസരിച്ചുള്ള പാട്ടുകൾ ഓർമ്മ വന്നൊക്കെ ഞങ്ങൾ പാടി. പിന്നെയോ ഇപ്പോൾ നമ്മൾ അതിൻ്റെ ആ താളത്തിൻ്റെ കൂടെ ഒന്ന് എണ്ണവും പറഞ്ഞു നോക്കി. താളം എന്നുള്ളതിൻ്റെ നിർവചനം ഓർമ്മയുണ്ടല്ലേ, പണ്ടത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചാലേ. താളം എന്നുള്ള നിർവചനം എന്താ? ആ കൃത്യമായ സമയത്തിൻ്റെ അളവിൽ വന്നുകൊണ്ടിരിക്കുന്ന ബീറ്റുകളാണ് അല്ലേ, ചലനങ്ങളാണ് താളം അല്ലേ. അങ്ങനെയാണെ കൃത്യമായ സമയത്തിൻ്റെ അളവിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ ബീറ്റുകൾ നമ്മൾ എണ്ണി. ഇപ്പം നിങ്ങൾ കൃത്യമായിട്ട് എണ്ണി. ആദ്യം എങ്ങനെ എണ്ണിയത്? 1 2 3 4 1 2 3 4 1 2 എത്രയാ? 1 2 3 4 എത്ര എണ്ണുണ്ടത്? ഇപ്പം ഒന്ന് പറഞ്ഞേ, എത്ര എണ്ണുണ്ട്? ആ താളം ഉൾക്കൊള്ളുന്ന പിന്നെ അളവ് അല്ലേ, എണ്ണം എത്രയാണ്? 1 2 3 4 1 2 3 4 ഡാൻസ് പഠിച്ചിട്ടുണ്ടോ അതിനകത്ത്? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ അതിനകത്ത്? ആ ശരി, ഒന്ന് വായിച്ചിട്ട് ആ താളത്തിൽ ഒന്ന് ഡാൻസ് കളിച്ചു തരുമോ? ആ ഒന്ന് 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 കളിച്ചേ. 1 2 3 4 കൈ അടിച്ചോളണേ, ആ താളത്ത് കളിക്കുമ്പോൾ ഒന്ന് കൈ അടിച്ചോളണം. 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 അല്ലേ. ആ ശരി ശരി. ഇനി വേറെ ആര് വേറെ ആര് ഡാൻസ് പഠിച്ചേ? മോൾ ഡാൻസ് വെച്ചില്ലേ? ഡാൻസ് അറിയാവോ? ആ ഒന്ന് വന്ന് നിൽക്ക് കാണട്ടെ, അടുത്ത താളത്തിൽ ഒന്ന് ഡാൻസ് കളിക്ക് കാണട്ടെ. കൈ കൊണ്ട് അടിച്ചതിന് കാല് കൊണ്ട് ഒന്ന് അടിക്കുക കുറച്ച് നേരം. ആ അതാ നോക്കിയോ. എണ്ണിക്ക് ഞങ്ങൾ 1 1 2 3 1 2 3 1 2. ആ ഡാൻസ് പഠിച്ച ആൾക്കാർക്ക് ഇതിന് വേറെ ഒരു എണ്ണം അറിയാമല്ലോ. ഡാൻസ് ക്ലാസ്സിൽ പറയുന്ന വേറെ എണ്ണം ഉണ്ടല്ലോ, അന്ന് പറഞ്ഞേ. ശരി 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 ശരി. ആ ഇനി വേറെ ആരെ ഡാൻസ് പഠിച്ച്? ഇനി പഠിച്ചിട്ടുണ്ടോ? പഠിച്ചില്ല. നമ്മൾ ഒന്ന് കളിച്ചു നോക്കണം എല്ലാവർക്കും. ഞാനും കളിക്കിപ്പോൾ ഡാൻസ് കേട്ടോ. ആ വന്ന് വന്ന് കളിക്ക്. 1 2 1 2 3 അല്ലേ. ആ എണ്ണ്. 1 2 1 2 3 1 2 1 2 3 1 2. ഡാൻസിൻ്റെ എണ്ണം പറഞ്ഞേ. ഡാൻസിന് എങ്ങനെയാ പറയാ? തക്ക തക്കിട്ട് തക്ക തക്കിട്ട തക്ക തക്കിട്ട തക്ക തക്ക. ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി. എന്നാല് ഇനി നാലാളും വന്ന്, പെൺകുട്ടികൾ നാലാളും വന്ന് ഡാൻസ് പഠിക്കാത്തവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണമല്ലോ. എടാ ആൺകുട്ടികൾ നിൽക്കുക, നിങ്ങളൊന്ന് കളിക്ക് കാണട്ടെ, ഞങ്ങൾ ഡാൻസ് ഒന്ന് കാണട്ടെ. നിൽക്ക് വരെ ഇവിടെ നിൽക്ക്. ആ അടുത്ത താളം എല്ലാവരും കൂടി ഒന്ന് കളിച്ച് കളിക്കാൻ പറ്റാത്തവർ കൈ അടിച്ചാൽ മതി. 1 2 3 4 1 2 3 1 2 3 1 2 3 4 1 2 3 1 2 3 4 1 കളിച്ചോ. 1 2 3 1 2 3 4 1 2 3 1 2 3 1 2 3 1. ആ ഇതിനെ ചെടി എങ്ങനെയാ പറയാ? ആ നിങ്ങളൊരു പാട്ടില്ലേ, തക്കിട്ട തക്കതിമി തക്കിട്ട തക്കതിമി, ഒരു പാട്ടില്ലേ? എന്തായിരുന്നു പാട്ട്? നിങ്ങൾ പാട്ട് തുടങ്ങുന്നുണ്ടല്ലോ. ആ പോട്ടെ, വന്നിരി വന്നിരി വന്നിരി. അപ്പം നമ്മൾ കൈകൊണ്ട് താളം പിടിച്ചു, കാലുകൊണ്ട് താളം പിടിച്ചു അല്ലേ. അപ്പം ഡാൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ താളത്തിലാണ് നടക്കുന്നത് അല്ലേ, അതിനൊന്ന് ഭംഗിയാക്കി നടന്നാൽ അത് ഡാൻസായി. അപ്പം അത്ര എളുപ്പമാണ് ഡാൻസ് ഒന്നും വിചാരിക്കണ്ട. എന്നിരുന്നാലും എല്ലാവർക്കും വേണം ഡാൻസ് കളിക്കാൻ പറ്റും. ഒരു ചെറിയൊരു സഭാകമ്പം കൊണ്ടപ്പോൾ നിങ്ങൾ പലരും ഡാൻസ് കളിക്കാത്തത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണ പേരൊരു പാട്ട് വെച്ചാലും ഡാൻസ് കളിക്കൂലേ? സ്കൂളിൽ നിന്ന് ഓണാഘോഷത്തിന് ഡാൻസ് കളിക്കില്ലേ? പിന്നെ എന്താ അപ്പോൾ അത്? അപ്പോൾ ഒന്ന് ഡാൻസ് കളിക്കായിരുന്നു. അത് പോട്ടെ, സാരമില്ല. അപ്പോൾ നമ്മൾ പിന്നെ നമ്മളെ പാഠവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത്. മാഷ് പറഞ്ഞ് പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ല മാഷ് എങ്ങോട്ടും കൊണ്ട് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണല്ലോ അല്ലേ. ഞാനങ്ങോട്ട് പറഞ്ഞതിനൊക്കെ തന്നെ. നിങ്ങളിപ്പം കുറേ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തൊക്കെയിപ്പം കണ്ടെത്തി? എന്താ ഇപ്പം കണ്ടെത്തി? താളങ്ങൾ, താളങ്ങളിലെ എന്താ കണ്ടെത്തിയത്? താളങ്ങളിൽ എന്താ കണ്ടെത്തിയ പറഞ്ഞോ, ഞാൻ പറയൂല. താളങ്ങളിലെ പാട്ടുകൾ കണ്ടെത്തി. ആ ആ പാട്ടുകൾ വ്യത്യസ്ത എന്തിലുള്ളതാണ്? വ്യത്യസ്ത താളത്തിലുള്ളതാണ്. അപ്പം താളത്തിൻ്റെ വൈവിധ്യമാണ് കണ്ടെത്തി അല്ലേ, താളത്തിൻ്റെ വ്യത്യാസങ്ങളാണ് കണ്ടെത്തി. അപ്പം ആദ്യത്തെ താളം എങ്ങനെയാണ് കൗണ്ട് ചെയ്തത്? 1 2 3 4 1 2. അത് വേറൊരു തരത്തിലും വായിക്കുക.
ഇപ്പൊ സംഗീതം എന്നുള്ള പാട്ടൊക്കെ കേട്ടില്ലേ ഞങ്ങള്? അതിന് 1 2 3 4 ഒന്ന് വായിക്കും. പക്ഷെ സംഗീതമേ അമര സല്ലാഭമേ, സംഗീതമേ ആ ശരി ആ ശരി. അപ്പം നോക്കിയേ, അതും 1 2 3 4 തന്നെയാ അല്ലേ? അല്ല, ഒരു ചെറിയ ഗതിയിൽ വ്യത്യാസം, അങ്ങനെയല്ലേ പറയല്ലേ? ആ ഗതിയിലുള്ളൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് മാത്രം. അപ്പം ഒന്നാമത് നമ്മൾ എടുത്ത, നമ്മൾ കേട്ട താളം കൗണ്ട് ചെയ്യുന്നത് 1 2 3 4 1 2 3 4 അല്ലേ? അതിന് കുറച്ച് സ്പീഡ് വേരിയേഷൻ ഒക്കെ വരുമ്പോൾ ഇപ്പോൾ സംഗീതമേ നേരത്തെ വായിച്ചതും നിങ്ങൾ സാരജയം സച്ച മാഷ് വായിച്ചപ്പോൾ നിങ്ങൾ പാടിയതൊക്കെ ഗതിയിലുള്ളൊരു ചെറിയ വ്യത്യാസം. എന്നാലും അതും കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? 1 2 3 4 1 2 3 4 എന്ന് പറഞ്ഞാൽ ലോകതാള, കോമൺ താള അത്. ഈ 1 2 3 4 എന്ന് പറഞ്ഞാൽ എന്താ വെസ്റ്റേണിൽ എന്താ പറയുക, നിങ്ങൾ ഇതിൽ 4 4 എന്നാണ് പറയുക. നമ്മളതിന് നമുക്കതിനൊരു പേരുണ്ട്. എന്താ പേര് എന്നറിയോ? 4 വശങ്ങളുള്ള സാധനത്തിന് എന്താ പറയുക നിങ്ങൾ കണക്കിൻ്റെ ക്ലാസ്സിൽ? ചതുരം അല്ലേ, ചതുർഭുജം അങ്ങനെ പറയും അല്ലേ? ആ അപ്പോൾ ഇത് ചതുരശ്രം എന്നാണ് പറയുക. എന്താ പറയുക? ആ ചതുരശ്രം. അത് മാത്രം പഠിച്ചാൽ മതി, വേറെ ഒന്നിലേക്ക് നിങ്ങൾ ഇപ്പം തൽക്കാലം പോകണ്ട. ചതുരശ്രം. അങ്ങനെയാണെങ്കിൽ 3 വശങ്ങൾ എന്താ പറയുക? ത്രികോണം അല്ലേ. അപ്പോൾ നമ്മൾ ഈ 1 2 3 1 2 3 എന്ന് കൗണ്ട് ചെയ്യുന്നത് എന്താണ്? തിസ്രാണ്. ഇനി ഇത് രണ്ടും കൂടി ചേർന്നതാ, 1 2 3 1 2 3 4 കൂടി മിക്സ് ചെയ്ത് മിശ്രിതം. ആ താളത്തിന് എന്ത് പറയും? അത് നടന്നു പോകുന്നതിന് മിശ്രഗതിയിലാണ് നടക്കുന്നത്. മിശ്രം 1 2 3 1 2 1 2 3 1 2 3 4 കൂടി. മറ്റൊന്ന് നിങ്ങൾ താളം പിടിച്ചത് 1 2 1 2 3 1 2 1 2 3 അല്ലേ? അതിന് ഖണ്ഡെന്നാണ് പറയുക, 5 എണ്ണുന്നതിന്. 1 2 1 2 3 5 എണ്ണിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിന് ഖണ്ഡം എന്നാണ് പറയുക. ഇനിയിപ്പം താളത്തിനാകെ എത്ര ഉള്ളൂ എന്ന് ചോദിക്കും. നമ്മളിപ്പം 7ാം ക്ലാസ്സിലൊക്കെ എത്ര പഠിച്ചാൽ മതി തൽക്കാലം? പഠിച്ചാൽ മതി എന്നല്ല, 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലൊക്കെ ഇതിൻ്റെ മക്കളെ ബുദ്ധിക്കനുസരിച്ച് ഈ താളത്തിനെപ്പറ്റി കൂടുതൽ ഉയർന്ന ക്ലാസ്സുകൾ കിട്ടും. ഇവിടെ ഇപ്പം ഈ താളം സഞ്ചരിച്ചത് അങ്ങനെയല്ലേ പറയുക അല്ലേ? താളത്തിൻ്റെ നട, താളം നടന്നു പോയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 1 2 3 4 താളം നടന്നു പോയത് എങ്ങനെ? 1 2 3 താളം നടന്നു പോയത് എങ്ങനെ? 1 2 1 2 3 അവസാനം താളം നടന്നത് എങ്ങനെയാണ്? 1 2 3 1 2 3 4 ഇനി ഒരു ജാതി, ഒരു നടയും കൂടിയുണ്ട്. 5 നടകളാണ് സംഗീതത്തിലുള്ളത്. അതിൽ 4 എണ്ണം അപ്പം നിങ്ങൾ കണ്ടുപിടിച്ച് വെച്ചേ. വേറൊന്ന് വേറൊരു നട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കീർണ നടയാണ്. ആ സങ്കീർണ നടയിൽ പാട്ടുകളൊന്നും കാര്യമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അതുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കി വെച്ചാൽ മതി. 9 എന്ന് കൗണ്ട് ചെയ്യത്. അതെങ്ങനെയാണ് പക്ഷേ 9 എന്ന് കൗണ്ട്? ആ ത ക ധീമി 4 + ത ക 2 ത കിട്ട 3 4 2 6 3 9 ഇനി അല്ല 4 തക തകിട 5 അല്ലേ? 4 5 9 അതിലുള്ള പാട്ടുകളൊക്കെ ഒരുപാട് കഴിവുള്ള ആൾക്കാർ അല്ലെങ്കിൽ വിദ്വാന്മാരൊക്കെ പാടിയിട്ടുണ്ടാവും. തൽക്കാലം സിനിമാ പാട്ടൊന്നും അതിനകത്ത് കേട്ടിട്ടില്ല. നമ്മൾ സിനിമാ പാട്ടൊന്നും ഇല്ല. ശിവദാസൻ മാഷൊക്കെ അതിനകത്ത് പാട്ട് ട്യൂൺ ചെയ്യാറുണ്ട്. തബല വായിക്കുന്ന ശിവദാസൻ മാഷ്, മാഷയുടെ ഗുരുനാഥൻ. എന്തായാലും അങ്ങനെ നടയുണ്ടെന്ന് മനസ്സിലാക്കി വെക്കുക. താളത്തിനെ പറ്റി നമുക്ക് ഇപ്പം അതിൻ്റെ വൈവിധ്യങ്ങളെപ്പറ്റി ഇത്ര മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇനി നിങ്ങൾ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും പാട്ട് പാടിയാൽ നമുക്ക് അതിൻ്റെ നടയൊന്ന് നോക്കാം. നിങ്ങൾക്കറിയുന്ന വേറെ ഏതെങ്കിലും പാട്ട് പാട്, ബാക്കിയുള്ളവർ കണ്ടുപിടിക്കണം അതിൻ്റെ നട എന്താണ്. മാഷ് വായിക്കും പൂമുത്തോളെ. അങ്ങ് സ്ഥിരമായി പാടുന്ന പാട്ടല്ലേ ആ പൂമുത്തോളെ എന്നുള്ള പാട്ടൊന്ന് പാടിക്കുക എല്ലാവരും കൂടി. ആരോ ഒരാൾ പിടിച്ചു നോക്കി ഏതാ താളെന്ന്, എങ്ങനെയാ പോകുന്നതെന്ന്. ആ ശരി ശരി, അതിൻ്റെ കൂടെ ഒരാൾ ഒരു പാടുമ്പോൾ ഒന്ന് എണ്ണം പറഞ്ഞേ, ഒരു പാടുമ്പോൾ എണ്ണം പറഞ്ഞേ. 1 2 3 1 2 3 1 2 3 1 2 3 പോയടി അല്ലേ? ആ അപ്പം അത് ഏതാ ഏതാ നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച് ചെയ്ത് നടയത് എന്ന് പറഞ്ഞാൽ 1 2 3 1 2 3 3 അല്ലേ വരുന്ന നട. ശരി, ഇനി വേറൊരു പാട്ട് പാടും. നിങ്ങൾ പരിചയമുള്ള വേറൊരു പാട്ട് പാടുമ്പോൾ നോക്കാമല്ലോ. എല്ലാവരും കൂടി ഒരു പാട്ട് പാടും. നിങ്ങൾ ഒപ്പന തന്നെ തിരുവാതിര കളീൻ്റെ ഒക്കെ പാട്ട് പാടില്ലേ സ്കൂളിൽ? ആ ഒന്ന് പാട് കേൾക്കട്ടെ. തിരുവാതിര കളീൻ്റെ ആ പാട്ട്, തിരുവാതിര കളി പാട്ട് പാട്. ആ
ആ ഒന്ന് എണ്ണിക്ക കൂടാ പാടിക്കോട്ടെ ബാക്കിയുള്ളൊരു One, two, three, four, one, two, three, Veereeswarande. One, two, three, four, one, two, three, four, one, two, three, four, one, two, three, four, one, two, three, four. Okay. അപ്പോൾ ഏതാ ഏത് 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 നാട്ടിൽ അത് നാലെണ്ണം വരുന്നത് ചതുരശ്രം അല്ലേ. ഇനി ഈ തിരുവാതിരക്കളി തീരാ നേരത്തെ ഒരു പാട്ടുണ്ടല്ലോ കുമ്മിയോ എന്താ നിങ്ങൾ പറയുക അതിൻ്റെ കഷ്ണം അറിയോ One, two, three, four, five. Tiravi. Ah. Ah, what happened to you? And then I'll call him again. One, two, three. And then, എല്ലാരും മേളത്തിലായി പോയി എണ്ണുന്നില്ലാരോ വൺ ടു ത്രീ വൺ ടു ത്രീ വൺ ടു ത്രീ വൺ ടു വൺ ടു ത്രീ വൺ ടു ത്രീ വൺ ടു ആ അപ്പൊ ഏത് നാടേ അത് ഒപ്പന പാട്ട് അറിഞ്ഞൂടെ ആയിരിക്കും ഒരു കഷ്ണം ഒപ്പന പാട്ട് പാട് നിങ്ങൾക്ക് അറിയുന്ന ഒരാൾ എല്ലാവരും കൂടി പാടിയാലും മതി എല്ലാവരും കൂടി പറഞ്ഞാൽ മതി ആ ഓ അത് സിനിമാ പാട്ടാ ആ എന്നാ കസ്തൂരി തേലം ഇട്ട് പാട് ത്രീ ഫോർ കസ്തൂരി എണ്ണിക്കോ ആ താളെങ്ങനെയാ പോകുന്നത് എണ്ണ കാണട്ടെ ഫോർ വൺ ടു ത്രീ ഫോർ വൺ ടു ആ അപ്പം അതേതാ താളോ ആ അപ്പം ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു കാര്യം ക്ലാസ്സിൽ നിന്ന് മാഷ് പറഞ്ഞു തന്നാൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ദിവസേന കൈകാര്യം ചെയ്യുന്നൊരു സാധനമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ഞാൻ പാടുന്നത് ഏതാ ഞാൻ പാടുന്നത് ഏതാ നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കും നമ്മളല്ലേ ഇനി മക്കൾ പ്രാർത്ഥന ചെല്ലുമ്പോൾ അത് ഏതാ താളം നോക്കണം അത് ഏത് നടയാൻ നോക്കണം ദേശീയ ഗാനം ഇപ്പോൾ ഏതാ നമുക്ക് നേരത്തെ മനസ്സിലായി അല്ലേ വൺ ടു ത്രീ ഫോർ വന്നപ്പോൾ ആണ് അപ്പോൾ ചതുരശ്രമാണ് അപ്പോൾ അങ്ങനെ ഓരോന്നിൻ്റെയും ഗതി എന്ത് ഓരോന്നിൻ്റെയും നട എന്ത് എന്നുള്ളത് മനസ്സിലാക്കണം അപ്പം ഇപ്പം എത്ര എണ്ണം പാടി നമ്മൾ എത്ര നട പാടി നാലെണ്ണം അല്ലേ ഒന്ന് പാടാണ്ടും ഉണ്ട് അപ്പം മൊത്തത്തിൽ എത്ര ഉണ്ട് എന്ന് പറഞ്ഞ് അഞ്ചാണുള്ളത് തൽക്കാലം ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി ഇതിൻ്റെ ബാക്കി താളത്തിന് താളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗീതത്തിലെ ഒരു വലിയ സംഗീതത്തിൻ്റെ ഘടകമാണ് അതൊരു വലിയ പഠനത്തിന് വിധേയമാക്കേണ്ടതാണ് അതൊരു ദിവസം കൊണ്ടൊന്നും പഠിക്കുന്നതല്ല പക്ഷെ മക്കളിപ്പോൾ ഏഴാം ക്ലാസ്സിലുള്ള മക്കളൊക്കെ ഇപ്പം നിങ്ങൾക്ക് പരിചിതമായ പാട്ടുകൾ നാടൻ പാട്ട് ഏതെങ്കിലും അറിയോ നാടൻ പാട്ട് ഏതെങ്കിലും അറിയോ ആ പാട് നാടൻ പാട്ട് പാട് എന്താ എങ്ങനെയാണുണ്ടത് വൺ ടു ത്രീ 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 ആ ഏതാ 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 പറഞ്ഞേ തിസ്ര അല്ലേ അപ്പം ഇനി നിങ്ങൾ പാടുന്ന പാട്ടുകളൊക്കെ തന്നെ ഏത് താളത്തിലാണ് അല്ലെ താളത്തിൻ്റെ ഏത് നടയിലാണ് എങ്ങനെയാണ് സഞ്ചരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റണം അപ്പോൾ ഓരോ എന്ത് പഠനം ഉണ്ടെങ്കിലും നമ്മളത് പഠിച്ച് പുസ്തകത്തിനകത്താക്കി വെച്ചാൽ പോരാ മനസ്സിലാക്കി വെച്ചാലും പോരാ ഇനി നിങ്ങൾ ഇടപഴകുന്ന മേഖലകളിലൊക്കെ ഒരു മാഷ് നടന്നു വരുന്ന കണക്കിൻ്റെ മാഷ് നടന്നു വരുന്നവരെ ഞങ്ങൾക്ക് കാണാൻ പറ്റണം അയാൾ ആൻസർ ഷീറ്റും കൊണ്ട് ദേഷ്യം പിടിച്ച് വരുന്ന നട ഏതാന്ന് നോക്കണം ഒന്നുമില്ലാണ്ട് വെറുതെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഏത് താളത്തിലാണ് വരുന്നത് അപ്പോൾ താളം പ്രകൃതിയുള്ള എല്ലാം താളത്തിലാണ് മനുഷ്യൻ്റെ നടത്തത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട നമ്മൾ ആദ്യം പറഞ്ഞ ഹൃദയ താളത്തെ പറ്റിയൊക്കെ അല്ലേ അപ്പോൾ അതൊക്കെ എണ്ണി നോക്കണം അപ്പോൾ ഇപ്പോൾ നമ്മൾ അഞ്ചെണ്ണത്തിനെ പരിചയപ്പെട്ടു താളത്തിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അതൊക്കെ ഓരോ ക്ലാസ്സിലൊക്കെ ഏഴാം ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള പാട്ടുമൊക്കെ പാടിപ്പോയാൽ മതി എട്ടാം ക്ലാസ്സിൽ ഇനി ഇതിൻ്റെ ഹയർ ലെവലിലുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കും ഒമ്പതിൽ വീണ്ടും പഠിക്കും ജാതികൾ പഠിക്കും എത്ര താളങ്ങളുണ്ടെന്ന് പഠിക്കും അപ്പോൾ ശരി എന്നാൽ ഇന്ന് നമുക്ക് ക്ലാസ്സിൻ്റെ സമയം നിർത്താനായി ഓക്കെ ശരി ഇന്ന് മുഴുവൻ പഠന പ്രവർത്തനങ്ങളും നടക്കുന്നത് നവമാധ്യമങ്ങൾ വഴിയാണ് അല്ലെങ്കിൽ ഓൺലൈൻ വഴിയാണ് നമുക്കറിയാം കുട്ടികൾ മൊബൈലിൻ്റെ മുമ്പിലാണ് ലാപ്ടോപ്പിൻ്റെ മുമ്പിലാണ് എന്നൊക്കെ പറയുന്നുണ്ട് സത്യമാണ് താനും പക്ഷേ കലാപഠന പ്രവർത്തനങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ അനുബന്ധമായി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ് പക്ഷേ അത് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് അവിടെ എവിടെയൊക്കെ തട്ടി തട്ടിങ്ങനെ നിൽക്കുന്നുണ്ട് പഠന പ്രവർത്തനമായി മാറിയിട്ടുണ്ടെങ്കിലും അത് ടെക്സ്റ്റ് ബുക്ക് വരികയും പരീക്ഷ നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതങ്ങോട്ട് ചേരാണ്ട് ഇങ്ങനെ നിൽക്കുന്നു എന്നൊരു സംശയം മറ്റ് പലർക്കുണ്ട് ഞങ്ങൾക്കാർക്കും ഇല്ല അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മേലടി ഉപജില്ല അവർ സഞ്ചാരി എന്ന ഒരു ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് തന്നെ തിരഞ്ഞെത്തിയിരിക്കുകയാണ് ഒരുപാട് സന്തോഷമുണ്ട് റിട്ടയർ ചെയ്തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉള്ള തേടി വരവിലൊക്കെ വല്ലാത്ത സന്തോഷം തോന്നും അപ്പം ചെയ്യേണ്ടത് ചെയ്യുന്ന ഞാൻ ഇപ്പം ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ ഏഴാം ക്ലാസ്സിലെ ഒരു പാഠത്തിൻ്റെ
ഒരു കലാവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗം എടുത്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താണ്. ഇവിടെ ചുറ്റുവട്ടത്തുള്ള വിവിധ ക്ലാസ്സുകളിൽ പഠിക്കുന്ന മക്കളാണത്. അവർക്ക് ഞാനത് പറഞ്ഞു കൊടുത്തപ്പം ക്ലാസ് മുറിയിൽ വളരെ എളുപ്പത്തിൽ താളത്തിൻ്റെ ഒരു വൈവിധ്യം, താളവൈവിധ്യം എന്നുള്ള തരത്തിലുള്ള ഒരു കാര്യം, താളത്തിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങളൊന്നും പറയാതെ അവർക്ക് പരിചിതമായ നാടൻപാട്ട്, സിനിമാ പാട്ട്, ഒപ്പനപ്പാട്ടൊക്കെ കേൾപ്പിച്ചുകൊണ്ട് അവരെ മനസ്സിൽ ഒരു ചെറിയൊരു ഓളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അവരന്വേഷിച്ചോളും ഇനി എന്തൊക്കെയാണ് വൈവിധ്യങ്ങളുള്ളത് എന്നൊക്കെ ഉള്ളത്. ഇനി എല്ലാ സംഗീതാധ്യാപകരെ സ്കൂളിലെത്തുമ്പോൾ അവർ തേടി പിടിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പഠിക്കുന്നുള്ള ഉറപ്പാണ്. നന്ദി, ഏതായാലും എന്നെ ഇതിനോട് ചേർത്ത് നിർത്തിയതിന്. സുനിൽ മാഷുടെ സംഗീത ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്കൊരുപാട് അറിവുകൾ ലഭിച്ചു എന്നും വിശ്വസിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം സഞ്ചാരി മറ്റൊരു കലാരൂപവുമായി.